JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം LD ടൈപ്പിസ്റ്റ്, ക്ലർക്ക് ടൈപ്പിസ്റ്റ്, ടൈപ്പിസ്റ്റ് ഗ്രേഡ് 2, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, സ്റ്റെനോഗ്രാഫർ, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തുടങ്ങിയ തസ്തികകളിലേക്ക് കിടക്കുന്ന പരീക്ഷകളുടെ ടോപ്പിക് വൈസ് കണ്ടിന്യൂസ് ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലാസ് പോലും മിസ്സാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ടോപ്പിക് വൈസ് ക്ലാസ്സിൽ ഇന്ന് നമുക്ക് ടൈപ്പ് റൈറ്റർ പഠിക്കാം. ടൈപ്പ് റൈറ്ററിന്റെ 12ാമത്തെ ക്ലാസ് ആണ്. അപ്പോൾ അതിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആയിട്ടാണ് ക്ലാസ് തയ്യാറായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ പഠിച്ച കൂട്ടുകാരുണ്ടാവും. അവരോട് എല്ലാവരും നമ്മൾ ഈ LD ടൈപ്പിസ്റ്റ്, ക്ലർക്ക് ടൈപ്പിസ്റ്റ്, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, സ്റ്റെനോഗ്രാഫർ, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ഇങ്ങനെ തസ്തികകളിലേക്ക് ആരെങ്കിലുമൊക്കെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിലും അതുപോലെ തന്നെ ആരെങ്കിലും ഇനി പുതുതായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഈ കോഴ്സുകൾ പാസ്സായിട്ടിരിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ എല്ലാവരോടും തന്നെ നിങ്ങൾ പരമാവധി ആൾക്കാരോട് ഇങ്ങനെ ഒരു ക്ലാസ്സിന്റെ കാര്യം പറയാനും അതുപോലെ ഒപ്പം തന്നെ എല്ലാവർക്കും ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കാനും സഹായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ക്ലാസ്സുകൾ കൂടുതൽ ആൾക്കാരിലേക്ക് സ്പ്രെഡ് ചെയ്ത് എത്താൻ സാധിക്കുകയുള്ളൂ. കാരണം വെച്ചാൽ ധാരാളം ആൾക്കാർ ഇനിയും ഇതിനെക്കുറിച്ച്, നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച്, ടൈപ്പിസ്റ്റിന്റെ ക്ലാസ്സിനെ കുറിച്ച് ധാരാളം ആൾക്കാർ ഇനിയും അറിയാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ ക്ലാസ് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് പരമാവധി സഹായം ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സപ്പോർട്ടും ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നോട് എന്ത് ആവശ്യത്തിനും വിളിച്ച് ചോദിക്കാം, സംശയങ്ങൾ ചോദിക്കാം. ഞാൻ ആദ്യം കോൾ എടുത്തില്ല എങ്കിൽ പോലും തിരിച്ചു വിളിച്ച് അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not related with a ribbon movement? Which of the following is not related with a ribbon movement? ഇനി പറയുന്നവയിൽ ഏതാണ് റിബൺ ചലനവുമായി ബന്ധമില്ലാത്തത്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ റിബൺ ത്രോയ്, ഓപ്ഷൻ ബി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ്, ഓപ്ഷൻ സി റിവേഴ്സ് മൂവ്മെന്റ്, ഓപ്ഷൻ ഡി ലെങ്ത് വൈസ് മൂവ്മെന്റ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് റിലേറ്റഡ് വിത്ത് റിബൺ മൂവ്മെന്റ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ്. അടുത്ത ക്വസ്റ്റ്യൻ. Where is the ribbon set on the typewriter? Where is the ribbon set on the typewriter? അതായത് ടൈപ്പ് റൈറ്ററിൽ എവിടെയാണ് റിബൺ സജ്ജീകരിച്ചിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സ്പൂള്, ഓപ്ഷൻ ബി സിലിണ്ടർ, ഓപ്ഷൻ സി വീല്, ഓപ്ഷൻ ഡി ബാസ്ക്കറ്റ്. Where is the ribbon set on the typewriter? ഓപ്ഷൻ എ ആണ് ആൻസർ, സ്പൂള്. അടുത്ത ക്വസ്റ്റ്യൻ. For what purpose the line space disengaging lever used? For what purpose the line space disengaging lever used? അതായത് ഏത് ആവശ്യത്തിനായി ലൈൻ സ്പേസ് ഡിസെൻഗേജിംഗ് ലിവർ ഉപയോഗിച്ചു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പേപ്പർ റിലീസ്, ഓപ്ഷൻ ബി മാർജിൻ റിലീസ്, ഓപ്ഷൻ സി വേരിയബിൾ ലൈൻ സ്പേസിംഗ്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദ എബവ്. ഫോർ വാട്ട് പർപ്പസ് ദ ലൈൻ സ്പേസ് ഡിസെൻഗേജിംഗ് ലിവർ യൂസ്ഡ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ് ആൻസർ, വേരിയബിൾ ലൈൻ സ്പേസിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ. On pressing the backspace key, the carriage moves towards dash. On pressing the backspace key, the carriage moves towards a dash. അതായത് ബാക്ക് സ്പേസ് കീ അമർത്തുമ്പോൾ കാരിയേജ് ഡാഷ് നീങ്ങുന്നു. കാരിയേജ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയുമ്പോൾ വണ്ടി എന്ന് പറയാം. വണ്ടി ഡാഷ് നീങ്ങുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1 സ്പേസ് ലെഫ്റ്റ്, ഓപ്ഷൻ ബി 1 സ്പേസ് റൈറ്റ്, ഓപ്ഷൻ സി ഹാഫ് സ്പേസ് ലെഫ്റ്റ്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദ എബവ്. On pressing the backspace key, the carriage moves towards. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, 1 സ്പേസ് റൈറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ. Which part of the carriage helps in easy insertion of paper in the typewriter? Which part of the carriage helps in easy insertion of paper in the ടൈപ്പ് റൈറ്റർ? അതായത്
ടൈപ്പ് റൈറ്ററിൽ പേപ്പർ എളുപ്പത്തിൽ ചേർക്കുന്നതിന് വണ്ടിയുടെ അതായത് കാരിയേജിന്റെ ഏത് ഭാഗമാണ് സഹായിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സിലിണ്ടർ, ഓപ്ഷൻ ബി മാർജിൻ സ്റ്റോപ്സ്, ഓപ്ഷൻ സി ബെയിൽ റോൾസ്, ഓപ്ഷൻ ഡി ഫീഡ് റോൾസ്. വിച്ച് പാർട്ട് ഓഫ് ദ കാരേജ് ഹെൽപ്സ് ഇൻ ഈസി ഇൻസർഷൻ ഓഫ് പേപ്പർ ഇൻ ദ ടൈപ്പ് റൈറ്റർ? ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഫീഡ് റോൾസ്. question. Which of the following helps to type properly on a ruled paper? Which of the following helps to type properly on a ruled paper? അതായത് ഇനി പറയുന്നവയിൽ ഏതാണ് റൂൾഡ് പേപ്പറിൽ ശരിയായി ടൈപ്പ് ചെയ്യാൻ സഹായിക്കുന്നത്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ലൈൻ സ്പേസ് ലിവർ, ഓപ്ഷൻ ബി പുഷ് ബട്ടൺ, ഓപ്ഷൻ സി കാരേജ് റിലീസ് ലിവർ, ഓപ്ഷൻ ഡി സിലിണ്ടർ നോബ്സ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഹെൽപ്സ് ടു ടൈപ്പ് പ്രോപ്പർലി ഓൺ എ റൂൾഡ് പേപ്പർ? ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, പുഷ് ബട്ടൺ. ക്വസ്റ്റ്യൻ. The semi-circular arrangement of type bars on the segment helps in a dash. The semi-circular arrangement of type bars on the segment helps in a dash. അതായത് സെഗ്മെന്റിലെ ടൈപ്പ് ബാറുകളുടെ അർത്ഥവൃത്താകൃതിയിലുള്ള ക്രമീകരണം ഡാഷ് സഹായിക്കുന്നു. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സ്ട്രൈക്കിംഗ് ഓഫ് ടൈപ്പ് ബാർ ത്രൂ ദ പ്രിന്റിംഗ് പോയിന്റ്, ഓപ്ഷൻ ബി ടൈപ്പിംഗ് ക്യാപിറ്റൽ ലെറ്റേഴ്സ്, ഓപ്ഷൻ സി റിബൺ മൂവ്മെന്റ്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദ എബോവ്. ദ സെമി സർക്കുലർ അറേഞ്ച്മെന്റ് ഓഫ് ടൈപ്പ് ബാർസ് ഓൺ ദ സെഗ്മെന്റ് ഹെൽപ്സ് ഇൻ ഡാഷ്. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ, സ്ട്രൈക്കിംഗ് ഓഫ് ടൈപ്പ് ബാർസ് ത്രൂ ദ പ്രിന്റിംഗ് പോയിന്റ്. അടുത്ത ക്വസ്റ്റ്യൻ. Which among the following causes bad alignment while typing on a typewriter? Which among the following causes bad alignment while typing on a typewriter? അതായത് ഇനി പറയുന്നവയിൽ ഏതാണ് ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്യുമ്പോൾ മോശം വിന്യാസത്തിന് കാരണമാകുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ലാക്ക് ഓഫ് യൂണിഫോം ടച്ച്, ഓപ്ഷൻ ബി faulty depression of shift keys, option C both 1 and 2, option D none of these. Which among the following cause bad alignment while typing on a typewriter? Option ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ് ആൻസർ, both 1 and 2. അടുത്ത ക്വസ്റ്റ്യൻ. What connects the mainspring with the carriage dash? What connects the mainspring with the carriage? അതായത് മെയിൻ സ്പ്രിംഗ് കാരിയേജുമായി ബന്ധിപ്പിക്കുന്നത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഡ്രോപ്പ് ബാൻഡ്, ഓപ്ഷൻ ബി ഡോഗ് ബ്ലോക്ക്, ഓപ്ഷൻ സി റാച്ചറ്റ് വീല്, ഓപ്ഷൻ ഡി കാരിയേജ് റാക്സ്. വാട്ട് കണക്ട്സ് ദ മെയിൻ സ്പ്രിംഗ് വിത്ത് ദ കാരിയേജ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഡ്രോപ്പ് ബാൻഡ്. അടുത്ത ക്വസ്റ്റ്യൻ. Which part of the typewriter helps to avoid the contact of the paper with the oily parts of the typewriter? Which part of the typewriter helps to avoid the contact of the paper with the oily parts of the typewriter? എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? അതായത് ടൈപ്പ് റൈറ്ററിന്റെ ഏത് ഭാഗമാണ് ടൈപ്പ് റൈറ്ററിന്റെ എണ്ണമയമുള്ള ഭാഗങ്ങളുമായി പേപ്പറിന്റെ സമ്പർക്കം ഒഴിവാക്കാൻ സഹായിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പേപ്പർ ടേബിള്, ഓപ്ഷൻ ബി ബെയിൽ സ്കെയില്, ഓപ്ഷൻ സി പേപ്പർ ബെയില്, ഓപ്ഷൻ ഡി കീബോർഡ്. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ, പേപ്പർ ടേബിള്. അടുത്ത ക്വസ്റ്റ്യൻ. Which position of the ribbon indicator helps in stencil cutting? Which position of the ribbon indicator helps in stencil cutting? അതായത് സ്റ്റെൻസിൽ കട്ടിങ്ങില് റിബൺ ഇൻഡിക്കേറ്ററിന്റെ ഏത് സ്ഥാനം സഹായിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ബ്ലാക്ക്,
Option B, white. Option C, red. Option D, none of the above. Which position of the ribbon indicator helps in stencil cutting? Option B and answer white. Other question. What helps to rotate the cylinder of a typewriter while typing? What helps to rotate the cylinder of a typewriter while typing? അതായത് ടൈപ്പ് ചെയ്യുമ്പോൾ ടൈപ്പ്റൈറ്ററിന്റെ സിലിണ്ടർ തിരിക്കാൻ എന്താണ് സഹായിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, പുഷ് ബട്ടൺ. ഓപ്ഷൻ ബി, തമ്പ് വീല്. ഓപ്ഷൻ സി, റാച്ചറ്റ് വീല്. ഓപ്ഷൻ ഡി, കാരേജ് റിലീസ് വീല്. വാട്ട് ഹെൽപ്സ് ടു റൊട്ടേറ്റ് ദ സിലിണ്ടർ ഓഫ് എ ടൈപ്പ്റൈറ്റർ വൈൽ ടൈപ്പിംഗ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, തമ്പ് വീല്. അടുത്ത ക്വസ്റ്റ്യൻ. Platen is the other name of dash. Platen is the other name of dash. Platen ഡാഷിന്റെ മറ്റൊരു പേരാണ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, സിലിണ്ടർ. ഓപ്ഷൻ ബി, പേപ്പർ പ്ലേറ്റ്. ഓപ്ഷൻ സി, ടാബുലേറ്റർ ബാർ. ഓപ്ഷൻ ഡി, സ്പേസ് ബാർ. Platen is the other name of. ഓപ്ഷൻ എ ആണ് ആൻസർ, സിലിണ്ടർ. അടുത്ത ക്വസ്റ്റ്യൻ. On which side of the keyboard is the shift lock key located? On which side of the keyboard is the shift lock key located? അതായത് കീബോർഡിന്റെ ഏത് ഭാഗത്താണ് ഷിഫ്റ്റ് ലോക്ക് കീ സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, ലെഫ്റ്റ് ആൻഡ് റൈറ്റ്. ഓപ്ഷൻ ബി, റൈറ്റ്. ഓപ്ഷൻ സി, ലെഫ്റ്റ്. Option D, none of the above. On which side of the keyboard is the shift lock key located? Option C and answer left. Other question. In a business letter, the recipient's address is typed on the dash. In a business letter, the recipient's address is typed on the dash. അതായത് ഒരു ബിസിനസ് ലെറ്ററിൽ ഈ സ്വീകർത്താവിന്റെ വിലാസം ഡാഷിൽ ടൈപ്പ് ചെയ്തിരിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, ലെഫ്റ്റ് സൈഡ് ബിഫോർ സല്യൂട്ടേഷൻ. ഓപ്ഷൻ ബി, ബോട്ടം ലെഫ്റ്റ് സൈഡ്. ഓപ്ഷൻ സി, ഇൻ ദ ഹെഡ് അഡ്രസ്. ഓപ്ഷൻ ഡി, നൺ ഓഫ് ദ എബോവ്. ഇൻ എ ബിസിനസ് ലെറ്റർ ദ റെസിപ്പിയൻസ് അഡ്രസ് ഈസ് ടൈപ്ഡ് ഓൺ ദ. Option A and answer left side before salutation. Other question. Which finger is used to type the letter C? Which finger is used to type the letter C? അതായത് സി എന്ന അക്ഷരം ടൈപ്പ് ചെയ്യാൻ ഏത് വിരലാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ, റൈറ്റ് ഇൻഡെക്സ് ഫിംഗർ. ഓപ്ഷൻ ബി, റൈറ്റ് മിഡിൽ ഫിംഗർ. ഓപ്ഷൻ സി, ലെഫ്റ്റ് മിഡിൽ ഫിംഗർ. Option D, left index finger. Which finger is used to type the letter C? Option D and answer left index finger. Other question. While typing a statement, margins are set dash. While typing a statement, margins are set dash. അതായത് ഒരു പ്രസ്താവന നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഡാഷ് സജ്ജീകരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ, 10 space at left and 5 space at right. Option B, 5 space at left and 10 space at right. Option C, 15 space at left and 10 space at right. Option D, equal margin at left and right. While typing a statement, margins are set equal margin at left and right. Option D ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. Dear sirs is used as salutation in dash. Dear sirs is used as salutation in dash. അതായത് ഡാഷിലെ അഭിവാദ്യമായി ഡിയർ സാർസ് ഉപയോഗിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, ഒഫീഷ്യൽ ലെറ്റർ. ഓപ്ഷൻ ബി, ബിസിനസ് ലെറ്റർ. ഓപ്ഷൻ സി, ഡെമി ഒഫീഷ്യൽ ലെറ്റർ. ഓപ്ഷൻ ഡി, സർക്കുലർ. ഡിയർ സാർസ് ഈസ് യൂസ്ഡ് ആസ് salutation in option B and answer business letter. Other question.
By the order of the governor is seen in dash. By the order of the governor is seen in dash. അതായത് ഗവർണറുടെ ഉത്തരവില് ഡാഷ് കാണാം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ മെമ്മോറാണ്ടം, ഓപ്ഷൻ ബി ഗവൺമെന്റ് ഒഫീഷ്യൽ ലെറ്റർ, ഓപ്ഷൻ സി ഗവൺമെന്റ് ഓർഡർ, ഓപ്ഷൻ ഡി UO നോട്ട്. ബൈ ദ ഓർഡർ ഓഫ് ദ ഗവർണർ ഈസ് സീൻ ഇൻ, ഓപ്ഷൻ സി ആണ് ആൻസർ, ഗവൺമെന്റ് ഓർഡർ. അടുത്ത ക്വസ്റ്റ്യൻ. A duplicator is used dash. A duplicator is used dash. അതായത് ഡാഷ് എടുക്കാൻ ഒരു തനിപ്പകർപ്പ് ഉപയോഗിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഫോർ ടേക്കിംഗ് ഓൺ ഓർ മോർ കോപ്പീസ് ഓഫ് എ ടൈപ്ഡ് മാറ്റർ, ഓപ്ഷൻ ബി ടു കട്ട് എ സ്റ്റെൻസിൽ, ഓപ്ഷൻ സി ടു ടേക്ക് മെനി കോപ്പീസ് യൂസിംഗ് കാർബൺ പേപ്പർ, ഓപ്ഷൻ ഡി ടു ടേക്ക് സെവറൽ കോപ്പീസ് യൂസിംഗ് സ്റ്റെൻസിൽ പേപ്പർ. A duplicator is used to take several copies using stencil paper. Option D ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. Dash helps to give uniform margin on all sheets while typing. Dash helps to give uniform margin on all sheets while typing. അതായത് ടൈപ്പ് ചെയ്യുമ്പോൾ എല്ലാ ഷീറ്റുകളിലും ഏകീകൃത മാർജിൻ നൽകാൻ ഡാഷ് സഹായിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പേപ്പർ ഷെൽഫ്, ഓപ്ഷൻ ബി പേപ്പർ ഗൈഡ്, ഓപ്ഷൻ സി പേപ്പർ ബെയില്, ഓപ്ഷൻ ഡി മാർജിൻ സ്റ്റോപ്സ്. ഡാഷ് ഹെൽപ്സ് ടു ഗീവ് യൂണിഫോം മാർജിൻ ഓൺ ഓൾ ഷീറ്റ്സ് വൈൽ ടൈപ്പിംഗ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, പേപ്പർ ഗൈഡ്. ക്വസ്റ്റ്യൻ. The complementary clause yours sincerely is generally used in dash. The complementary clause yours sincerely is generally used in a dash. അതായത് കോംപ്ലിമെന്ററി ക്ലോസ് yours sincerely സാധാരണയായിട്ട് ഡാഷിൽ ഉപയോഗിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒഫീഷ്യൽ ലെറ്റർ, ഓപ്ഷൻ ബി ബിസിനസ് ലെറ്റർ, ഓപ്ഷൻ സി പേഴ്സണൽ ലെറ്റർ, ഓപ്ഷൻ ഡി DO ലെറ്റർ. ഏതാണ് ആൻസർ? യുവേഴ്സ് സിൻസിയർലി സാധാരണയായിട്ട് ഡാഷിൽ ഉപയോഗിക്കുന്നത് ഏതിലാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ ഡിയിലാണ്, DO ലെറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ. മാസ്റ്റർ കീ ഇൻ ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്റർ ഈസ് ഡാഷ്. മാസ്റ്റർ കീ ഇൻ ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്റർ ഈസ് ഡാഷ്. അതായത് ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്ററിലെ മാസ്റ്റർ കീ ഡാഷ് ആണ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ Q, ഓപ്ഷൻ ബി L, ഓപ്ഷൻ സി N, ഓപ്ഷൻ ഡി A. മാസ്റ്റർ കീ ഇൻ ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്റർ ഈസ്, ഓപ്ഷൻ സി ആണ് ആൻസർ, N. അടുത്ത ക്വസ്റ്റ്യൻ. The universal keyboard is also known as dash. The universal keyboard is also known as dash. അതായത് യൂണിവേഴ്സൽ കീബോർഡ് ഡാഷ് എന്നും അറിയപ്പെടുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ASDF കീബോർഡ്, ഓപ്ഷൻ ബി LKJ കീബോർഡ്, ഓപ്ഷൻ സി QWERTY കീബോർഡ്, ഓപ്ഷൻ ഡി കാലിഗ്രാഫ് കീബോർഡ്. ദ യൂണിവേഴ്സൽ കീബോർഡ് ഈസ് ഓൾസോ നോൺ ആസ്, ഓപ്ഷൻ സി ആണ് ആൻസർ, QWERTY കീബോർഡ്. അടുത്ത ക്വസ്റ്റ്യൻ. The first line of a new paragraph appearing at the end of a page is called a dash. The first line of a new paragraph appearing at the end of a page is called a dash. അതായത് ഒരു പേജിന്റെ അവസാനം പ്രത്യക്ഷപ്പെടുന്ന ഒരു പുതിയ ഖണ്ഡികയുടെ ആദ്യ വരി ഡാഷ് എന്ന് വിളിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ടെയിൽ പീസസ്, ഓപ്ഷൻ ബി ഓർഫൻ ലൈന്, ഓപ്ഷൻ സി വിഡോ ലൈന്, ഓപ്ഷൻ ഡി ഹെഡർ. The first line of a new paragraph appearing at the end of a page is called, ഓപ്ഷൻ സി ആണ് ആൻസർ, വിഡോ ലൈന്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.